പുതുപ്പള്ളിയിലെ പൊതുനിരത്തിൽ നാടൻ പന്തുകളിയിൽ ഏർപ്പെട്ട എം എൽ എമാർ ഡിവൈഫൈ സംഘടിപ്പിച്ച നാടൻ പന്തുകളിക്ക് പിന്നിൽ ഒരു നാടിന്റെ പ്രതിഷേധം കൂടിയാണ് അറിയിച്ചത്. പരിപാടി എം മുകേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എം എൽ എമാരായ എം വിജിൻ, എച്ച് സലാം, കെ കെ രാമചന്ദ്രൻ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ നാടൻ പന്തുകളി മത്സരം. നല്ലൊരു കളിക്കളമില്ലാത്ത മീനടത്തെ പൊതുനിരത്തിലായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. കളിക്കളമില്ലാത്ത ഒരു നാടിൻ്റെ വികാരമാണ് പ്രതിഷേധത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത എം മുകേഷ് എം എൽ എ പറഞ്ഞു. ഒരു പന്തുകളിയാകുമ്പോൾ, ഇനി നാടൻ പന്തുകളിയാണെങ്കിലും സാധാരണ പന്തുകളിയാണെങ്കിലും ഒക്കെ നമ്മൾ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും കാണും. ഞാനങ്ങനെ ഇതിനായിട്ടും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഒരു പന്തുകളി സ്ഥലത്ത് ചെന്നിട്ട് ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, അതിനുവേണ്ടിയാണ് വന്നെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കൈയടിക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉള്ളവരാണ് നിങ്ങൾ. എവിടെയോ ഒരു അപജയം മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെ നിങ്ങൾക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥമാണ്, അല്ലെങ്കിൽ ഇതാരും സമ്മതിക്കത്തില്ല. മീനടം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയായിരുന്നു ഈ മത്സരം. നമ്മളിത് ഇതിൽ ഉദ്ദേശിക്കുന്നത് സ്റ്റേഡിയം ഇല്ലാത്ത പുതുപ്പള്ളിയെ തുറന്നു കാട്ടാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ കായിക മേഖലയിലുള്ളവർക്കോ കായിക പ്രേമികൾക്കോ അവർക്ക് കളിക്കാൻ പറ്റുന്നതോ അവർക്ക് കാണാൻ പറ്റുന്നതോ ഒരു സ്റ്റേഡിയം പോലും പുതുപ്പള്ളിയിലില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാരൻ പറയുന്ന പോലെ ഏതെങ്കിലും പഞ്ചായത്ത് ഗ്രൗണ്ടോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടോ കാട്ടിയിട്ട് ഇതാണ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ അത് അപരിഷ്കൃത പുതുപ്പള്ളിയാണ്. ഞങ്ങൾക്ക് വേണ്ടത് പരിഷ്കൃത പുതുപ്പള്ളിയാണ്, അതാണ് ഞങ്ങൾ ചെറുപ്പക്കാരുടെ സ്വപ്നം. പക്ഷേ മീനണം തിരഞ്ഞെടുക്കാൻ കാരണം പുതുപ്പള്ളിയിലെ ആകെ സ്റ്റേഡിയത്തിന് വിഷയം എടുക്കുന്നെങ്കിലും മീനണം തിരഞ്ഞെടുക്കാൻ പ്രത്യേകമായ വിഷയമുണ്ട്. കാരണം ഇവിടെ കാലങ്ങളായിട്ട് യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ്. അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നാടൻ പന്തുകളി പ്രോത്സാഹനത്തിന് വേണ്ടി 3,20,000 രൂപ മാറ്റിവെച്ചു. പക്ഷേ അത് കായിക പ്രോത്സാഹനത്തിന് ചെലവാക്കിയത് വളരെ ചുരുക്കം പൈസ മാത്രമാണ്. ബാക്കി അത്രയും പൈസ ഇവർ മുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് മീനണം തിരഞ്ഞെടുത്തതും. മീനണം തിരഞ്ഞെടുത്തപ്പോൾ നാടൻ പന്തുകളി എടുക്കാൻ കാരണം മീനണത്തിൻ്റെ ഒരു വികാരമാണ് നാടൻ പന്തുകളി. ആ വികാരമായിരിക്കണം നാടൻ പന്തുകളുടെ പേരിൽ പണം അടിച്ചു മാറ്റിയവരാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഭരണസമിതിക്കാരും. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, പുതുപ്പള്ളി.